സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ദിനങ്ങളാണ് ഓരോ ഓണവും നമുക്ക് സമ്മാനിക്കുന്നത്. പൂക്കളുടെ ഉത്സവമായ ഓണത്തെക്കുറിച്ച് പറയാൻ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ പല പല അനുഭവങ്ങളും ഓർമ്മകളും ഉണ്ടാകും. എങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ, ഓണം എന്നത് യഥാർത്ഥത്തിൽ മഹാബലി തമ്പുരാന്റെ തിരിച്ചുവരവിന്റെ ആഘോഷം മാത്രമാണ്. ഇന്ന് നാം ഈ കാണുന്നതും നമുക്ക് അറിയുന്നതുമായ ഈ ഓണാഘോഷങ്ങൾക്ക് പിറകിൽ നമുക്കറിയാത്ത ചില ചരിത്രങ്ങൾ കൂടിയുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഓണം എന്നത് കൊയ്ത്തിന്റെ ഉത്സവമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മനുഷ്യന്റെ ഒരുപാട് നാളത്തെ അധ്വാനത്തിന്റെ ഫലങ്ങളെ ആഘോഷിക്കേണ്ട സമയം. പ്രകൃതി മനുഷ്യനെ തിരിച്ചുവെച്ച പച്ചപ്പിന്റെയും ശാന്തിയുടെയും പരിശുദ്ധിയുടെയും എല്ലാം പ്രതിഫലം കൂടിയായി ഈ നാളുകളെ കണക്കാക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ പാതാളത്തിൽ നിന്ന് തന്റെ പ്രജകളെ കാണാൻ വേണ്ടിയാണ് ചിങ്ങമാസത്തിലെ തിരുവോണ നാൾ കേരളത്തിലെത്തുന്നത് എന്നത് ഏറെ പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യമാണ്. ചേരമാൻ പെരുമാൾ, ഈ പേര് നമുക്ക് എത്ര പേർക്കറിയാം? ഓണമെന്ന് കേട്ടാൽ മാവേലി തമ്പുരാനെ മാത്രം ഓർക്കുന്നു നമ്മളിൽ എത്ര പേർക്കറിയാം ഓണത്തിന് പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ടെന്ന്? ചരിത്രകാരന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ചേരമാൻ വംശത്തിലെ അവസാന പെരുമാളായ ചേരമാൻ പെരുമാൾ തന്റെ രാജഭരണം അവസാനിപ്പിച്ച് തീർത്ഥാടനത്തിനിറങ്ങി. ഒരു ഓണനാളിലാണത്രേ അദ്ദേഹം പ്രാദേശിക ഭരണാധികാരികളെ ഏൽപ്പിച്ച് പുറപ്പെടാൻ തീരുമാനിച്ചത്. നല്ലവനായ ആ നാട്ടുരാജാവിന്റെ ഓർമ്മയായാണ് ഓണനാൾ ആഘോഷിക്കുന്നത് എന്നൊരു കാലം വരെ മലയാളികൾ വിശ്വസിച്ചിരുന്നു. ഐതിഹ്യങ്ങളെ കൊണ്ട് നിർത്തി ഈ ഓണക്കാലം നമുക്ക് പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകട്ടെ. മാനവ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയട്ടെ. അങ്ങനെ ഈ ഓണക്കാലത്ത് നാടിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം. सम्मानित शिक्षक एवं मेरे प्रिय साथियों, सबको मेरी सादर प्रणाम। आज मैं जिस पर्व के बारे में आपसे बात करने जा रहा हूँ वह केवल एक त्योहार नहीं बल्कि समृद्धियों और भावनाओं का उत्सव है। वह पर्व है ओणम। कहते हैं जब जब इंसान अपने अतीत को याद करते हैं तब तब संस्कृतियों जीवित होती है। ओणम भी हमारी संस्कृति की धड़कन है। वह त्योहार हमें उस समय की याद दिलाता है। वहाँ एक राजा था, बहुत समृद्धिपूर्ण राज्य के राजा महाबली। उसके राज में भेदभाव नहीं थे या अन्याय नहीं थे। वहाँ सभी लोग बराबर थे, एक जैसा समानता से उन लोगों के जीवन में खुशियाँ थे। कोई दुखी नहीं देख सकते थे। ओणम हमें सिखाता है कि असली समृद्धि सोने चांदी में नहीं बल्कि समानता, भाईचारे और प्रेम में है। जब लोग मिलकर फूलों की सजावट करते हैं, नाम तोड़ते हैं, स्वादिष्ट ओणम सद्या के आनंद लेते हैं, तब केवल परंपरा नहीं निभाई जाती बल्कि आत्माएं जुड़ती हैं और दिल मिलते हैं। साथियों, त्योहार तभी सच्चे होते हैं जब वे हमें एक दूसरे की और
करीब लाए। ओणम हमें यह संदेश देते हैं कि दुनिया को स्वर्ग बनाने के लिए किसी राजा के नहीं बल्कि हर इंसान के दिल में इंसानियत की जरूरत है। आइए हम सब वादा करें कि ओणम की भावना को अपने जीवन में उतारेंगे और हर दिन में प्रेम, समानता और भाईचारे का उत्सव बनाएंगे। मैं अपनी छोटी सी वाणी को विराम देती हूँ। धन्यवाद। അതുകൊണ്ട് ഒരു പ്രജീഷ് സാർ നേരത്തെ എന്നോട് ഓണപ്പാട്ട് പാടാനാണ് പറഞ്ഞത് ആക്ച്വലി. ഓക്കെ, പണ്ടെപ്പോഴും പാടിയ ഓണപ്പാട്ടിൻ്റെ കുറച്ച് വരികൾ. ഓക്കെ, ഉത്രാടപ്പൂനിലാവേവാ ഉത്രാടപ്പൂനിലാവേവാ മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ ഉത്രാടപ്പൂനിലാവേവാ. താങ്ക് യു.
പോയി. അപ്പൊ ഒന്നും ആക്കാൻ പറ്റില്ല. നമ്മളെ അശോകൻ സാറ് പാട്ട് എങ്ങനെ ഉണ്ടായി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാ? സദ്യ എങ്ങനെ ഉണ്ടായി? എന്താ പറയാനുണ്ടാ? പിന്നെ എനക്കും മാമനെ പോവാൻ സമയമായി. ഓണക്കളി തന്നെയ പിന്നെ പാലത്തിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എല്ലാം ആയി. എനക്ക് മാമനെ പോകാനായി. അപ്പൊ നമുക്ക് അടുത്ത ഓണത്തിന് കാണാം. A cultural bonanza in the form of group song being performed by inmates of various houses. Let us enjoy this melodious traditional songs on a special occasion of Kerala's biggest festival. Judges ഓണക്കളി
തിരുനെല്ലിത്തുമ്പകൾ ഒരു പൂവനിൽ മരപാടുകയായി
വയനാടൻ കാവുകളിൽ കളമെഴുതും കരവിൽ കളയും കറുതിയും തിരുനെല്ലിത്തുമ്പികൾ ഒരു പൂവണിയിൽ കടപ്പാടുകയാണ് പാലപ്പൂവേ പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൂവേ പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൂവേ മിഴിയോരം മഴവില്ലാടും മായേ മൗനത്തിൽ ഉണർന്നു കനവിൽ കാണും മായയും മിഴിയോരം മഴവില്ലാടും മായേ മൗനത്തിൽ ഉണർന്നു കനവിൽ കാണും മായയും ഉത്രാടപ്പൂനിലാവളിയിൽ വാപ്പനയോലപ്പന്തലിനുള്ളിൽ നീ ഒന്നായെന്നും കൂടുന്നൊരു നാടിന്റെ ഉശിരാണി ഓണം നാട് വഞ്ചിപ്പാട്ടിനത്തിൽ തുഴയുന്നൊരു ചുണ്ടന്റെ താളത്തിൽ പാടും നാട് മായാതുള്ളിൽ തെളിയുന്നൊരു നാടിന്റെ മലമാടി ഓണം നാട് മായാതിൽ കോണിൽ നിറമാടുന്നൊരു മധുവായി ഉണരും പുതുനാടാടോണം കരവായണിയും നിറനായി തിരിയും ആഘോഷം മാക്കുവിളിൽ ചെമ്മാനം നിറയുമ്പോൾ ആവേശം അലതല്ലും നാട് കൃഷ്ണഭൂപാലകളും തെച്ചിക്കൂട്ടാളികളും തമ്പവലി തമ്പയും നാട് മതമില്ലാതെ മറയില്ലാതെ ഒന്നായി നാം ഒത്തുചേരും ചതയം നാട് പഞ്ചാരിയുമായി ശിങ്കാരിക്കാലം കരയായി നാം വരവേൽക്കും ചിങ്ങനിലാവ് കരകാട്ടക്കാവടിയായി ചതയങ്ങൾ പോകും നാട് നിലമായി നിലയായി നാടും ഓലപ്പുഴയിൽ സ്വരമേഴും പാടി സ്വരമായി പൊന്നിൻ പൂത്തിരുവോണം ഭാഗപ്പൂവേ നിന്നാടമകന്നു പൊന്നാ